Hello friends, welcome to Nitson പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിലും നമ്മുടെ പഴയ വീഡിയോസിൻ്റെ താഴെയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നു, ഇക്രു എവിടെ പോയി, ഇക്രുവിനെ കാണാനില്ലല്ലോ, ഇക്രുവിൻ്റെ വീഡിയോ എന്താ ചെയ്യാത്തത് എന്നൊക്കെ. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഇക്രുവിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പേരെ കൊണ്ടുവന്നല്ലോ, അവരുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഇവിടെയുള്ള കിളികളെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. എന്താ വസു? അതന്നെ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. നമുക്ക് ഇന്ന് ഈ കിളികളെയൊക്കെ ഒന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ പരിചയപ്പെടുത്തി കൊടുക്കാം. ഓക്കെ, ശരി. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വസു എന്ത് ചെയ്യണം? അതെ, നമ്മുടെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടണമെങ്കിൽ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Here we go. ഇതാണ് നമ്മൾ അന്ന് പണി കഴിപ്പിച്ച കിളിക്കൂട്. അത്യാവശ്യം വലിപ്പം അന്ന് തന്നെ ഉണ്ടായിരുന്നു, പക്ഷെ കിളികളുടെ എണ്ണം കുറവായിരുന്നു. നമ്മളൊരു 7 ലവ് ബേർഡിനെയാണ് അന്ന് ഈ കൂട്ടി ഇട്ടിരുന്നത്. അതിപ്പോൾ 11 എണ്ണം ആയിട്ടുണ്ട്. ഹലോ, ക്യാമറ കൊണ്ടുവന്നപ്പോൾ എല്ലാം പേടിച്ച് നോക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, പിന്നെ ലവ് ബേർഡ് ഭയങ്കര ബഹളമാണ് ആശാന്മാർ. പിന്നെ ഇന്ന് രാവിലെ തീറ്റയിട്ട് കൊടുത്തതേ ഉള്ളൂ, വൈകുന്നേരം വിശന്നിട്ടാണ് കിടന്ന് വിളിക്കുന്നത്. 4 കുഞ്ഞുങ്ങൾ ഇവിടെ മുട്ട വിരിഞ്ഞ് ഉണ്ടായതാണ്. ഒരു 3 നീലയും ഒരു മഞ്ഞ എനിക്ക് തോന്നുന്നത് ഇതും ഇവിടെ മുട്ട വിരിഞ്ഞ് ഉണ്ടായതാണ്. ഇപ്പോഴും കലത്തിൽ കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇങ്ങേറ്റം ഒരാൾ ഇരിപ്പുണ്ട്. ഇയാൾക്കൊരു പ്രത്യേകതയുണ്ട്, ഇയാൾക്ക് കണ്ണ് കണ്ടുകൂടാ. അതുകൊണ്ടാണ് ക്യാമറ അടുത്തുകൊണ്ട് വന്നിട്ട് ഓടാത്തത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പക്ഷികളെ വളർത്തുന്നവർക്ക് ഇതിനെന്തെങ്കിലും മെഡിസിൻ കൊടുക്കാനുണ്ടെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യുക. എനിക്കിതിനെ പറ്റിയിട്ട് വലിയ ധാരണയൊന്നുമില്ല. നമ്മളൊരു ഹോബി എന്ന രീതിയിലാണ് വളർത്തി തുടങ്ങിയത്. എല്ലാവരും ഒന്ന് പേടിച്ചിരിക്കുകയാണ് ക്യാമറയൊക്കെ കണ്ടിട്ട്. എല്ലാവരും വിശന്ന് വലഞ്ഞിരിക്കുകയാണ്. നമുക്കെന്തായാലും ഇതിനെന്തെങ്കിലും ഫുഡ് കൊടുക്കാം. ഫുഡ് കൊടുത്തിട്ട് കലത്തിനകത്ത് കുഞ്ഞുങ്ങളുണ്ടോ എന്ന് നോക്കാം. ഇത് അങ്ങറ്റം ചെറിയൊരു തല നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോൾ ക്യാമറയും കൊണ്ട് ചെന്നാൽ എല്ലാണോ ഇപ്പോൾ കൂട്ടിനകത്തോട്ട് കയറും. അതുകൊണ്ട് ആദ്യം ഫുഡ് കൊടുക്കാം. ഫുഡ് കൊടുത്തിട്ട് കുഞ്ഞുങ്ങളുണ്ടോ എന്ന് നോക്കാം. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറക്കുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ കുറച്ച് തുളസി ഇല പറിക്കാൻ പോകുന്നത് കണ്ടു. ഞാൻ കാണിച്ചു തരാം എന്തുമാത്രം സന്തോഷമാണെന്ന്. ഭയങ്കര ഇഷ്ടമാണ് തുളസി ഇല. നമുക്ക് കൂട് തുറന്ന് അതിനകത്തിട്ട് കൊടുക്കാം. അതാകുമ്പോൾ കുഞ്ഞുങ്ങളെ നമുക്ക് നോക്കാനായിട്ട് പറ്റും. എല്ലാവരും അങ്ങനെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. മുകളിൽ 2 പേര് നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, താഴോട്ട് ഇറങ്ങിയില്ല. അവരും താഴോട്ട് ഇറങ്ങി. ഇനിയൊരു യുദ്ധം തന്നെയാണ്. ആദ്യം നമുക്ക് ഇങ്ങനെ അറ്റത്തെ ചട്ടിയിൽ നോക്കാം. അകത്തൊന്നും കണ്ടുകൂടി, ഇരുട്ടാണ്. ടോർച്ച് അടിച്ച് നോക്കാം. ബസ് നോക്ക്, ഇതിനകത്ത് നോക്ക്, കുഞ്ഞു നോക്ക്. എത്ര എണ്ണം ഉണ്ടെന്ന് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല. 2 എണ്ണം ആണെന്ന് തോന്നുന്നു. പറ്റുമെങ്കിൽ നമുക്ക് അകത്തുകൂടി ക്യാമറ ഇട്ടൊന്ന് നോക്കാം. ഇങ്ങറ്റത്തെ കൂട്ടിൽ 3 കുഞ്ഞുങ്ങളുണ്ട്. ഏകദേശം ചിറകെല്ലാം വന്നു തുടങ്ങി. തൂവലെല്ലാം വന്നു. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് നോക്കാം. അകത്ത് 2 പേരേ ഉള്ളൂ. ഞാൻ കൂടുതൽ നേരം കൂട് തുറന്നു വെച്ചാൽ ഇതിൻ്റെ സൈഡിൽ കൂടി പറന്നു പോകും. ഞാൻ എന്തായാലും ഫ്ലാഷ് ഓൺ ചെയ്തു, അങ്ങനെയാണ് എടുത്തത്. അപ്പുറത്തെ സൈഡ് ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മൂന്നെണ്ണം ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട പോലെ ഒരു ഗ്രീനും എല്ലാം കൂടി കോമ്പിനേഷൻ, പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ, പിന്നെ ഒരു ബ്ലൂ.
അപ്പോൾ കൊള്ളാം. അപ്പം 3, 2, 5. അപ്പോൾ ടോട്ടൽ ഇനി നമ്മുടെ കുടുംബത്തിലോട്ട് 16 കിളികൾ, 16 ലവ് ബേർഡ്സ് വരാൻ പോവുകയാണ്. ഇതാണ് അപ്പോൾ നമ്മുടെ ലവ് ബേർഡ്സ്. ഇനി അടുത്ത നമ്മുടെ താരത്തിലോട്ട് വരാം. ഇക്കറുച്ചാ, ഇക്കറോ, ഇക്കറ് കുറച്ച് ദേഷ്യത്തിലാണ്. എൻ്റെ കൈയൊക്കെ കടിക്കുകയാണ് ഇക്രൂച്ച. ഇക്രൂച്ച, ഇക്രു, എല്ലാവർക്കും ഒരു ഹായ് പറ. ഇക്രു, ഒരുപാട് നാളായല്ല കണ്ടിട്ട്. നമ്മുടെ ഇക്രു ഇപ്പോൾ ഇത്രയും വളർന്നു. ഒരു വയസ്സായി കറക്റ്റ്. കഴിഞ്ഞ നവംബറിലാണ് നമ്മൾ ഇക്രുവിനെ കൊണ്ടുവന്നത്. ഇക്രു ദേഷ്യത്തിലാണ്, വേറെ ഒന്നും കൊണ്ടല്ല. കണ്ട തലയൊക്കെ ഇട്ട് ആട്ടുന്നു. ഞാൻ ഒന്നും കഴിക്കാൻ വെച്ച് കൊടുത്തില്ല. രാവിലെ കഴിക്കാൻ കൊടുത്തതാണ്, വെള്ളം പോലും കൊടുത്തിട്ടില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഇതിനകത്ത് വെള്ളം നിറയ്ക്കുമ്പോൾ ഇക്രു വന്ന് കുളിക്കാറുണ്ട്. അത് പറ്റുമെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും വെച്ച് കൊടുക്കാത്തത്. ഇക്രു ദേഷ്യമാണ്, നന്നായിട്ട് കടിയും കേട്ടാ. എൻ്റെ അടുത്താണ് കുറച്ചെങ്കിലും ഒരു ഇണക്കമുള്ളത്. നമ്മൾ കൊച്ചിലേ കൊണ്ടുവന്ന് വളർത്തിയാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം അറിയായിരിക്കും. സബ്സ്ക്രൈബറാണ് ഇക്രു എന്ന് പേര് വിട്ടത്. നമ്മൾ ഇതുവരെ ഇതിൻ്റെ DNA ഒന്നും എടുത്തിട്ടില്ല. ആണാണോ പെണ്ണാണോ എന്ന് അറിയില്ല. ഉടനെ തന്നെ DNA എടുത്തിട്ട് ഇക്രുവിനെ നമുക്കൊന്ന് കെട്ടിച്ചു വിടണം, അല്ലേ വസു? അല്ലേടാ, ഇക്രുവിനെ നമുക്ക് കെട്ടിച്ചു വിടണ്ടേ? ഇക്രുവിൻ്റെ കല്യാണം കഴിക്കണം. കല്യാണം കഴിപ്പിക്കണം. എന്നാലല്ലേ വസുവിനെ പോലെയുള്ള കുഞ്ഞുങ്ങൾ വരുവുള്ളൂ. അതുകൊണ്ട് ലവ് ബേർഡ്സ് നമ്മൾ കുഞ്ഞുങ്ങൾ വന്നില്ലേ, അതുപോലെ വരും. ഇക്രു കൊണൂർ വിഭാഗത്തിൽപ്പെട്ടാണ്. പൈനാപ്പിൾ കൊണൂറാണ്. പൈനാപ്പിൾ കൊണൂർ പൊതുവേ അങ്ങനെ സംസാരിക്കാറില്ല, സെമി ടോക്കറ്റീവ് എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ ഇക്രു സംസാരിച്ച് തുടങ്ങി, ഞാൻ വരെ ഞെട്ടിപ്പോയി. വേറെ ഒന്നുമല്ല, ഇക്രൂച്ച എന്ന് തിരിച്ച് വിളിക്കും. എപ്പോഴൊന്നും വിളിക്കില്ല കേട്ടോ, അതിന് തോന്നുമ്പോഴേ വിളിക്കത്തുള്ളൂ. പ്രത്യേകിച്ച് രാത്രി നമ്മൾ അകത്താണ് വയ്ക്കുന്നത് ഇക്രുവിനെ. അപ്പോൾ തുറന്നൊക്കെ വിടാനായിട്ട് ഇക്രൂച്ച എന്ന് കിടന്ന് വിളിക്കും. ഭയങ്കര ബഹളമാണ് രാത്രി. ഇക്രൂച്ച എന്ന് വിളിയടാ. അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒന്ന് കാണിട്ട് കേക്കട്ട്. നമുക്ക് എന്തായാലും കുറച്ച് വെള്ളം ഒഴിച്ചു നോക്കാം. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇക്രൂച്ചൻ്റെ ഒരു കുളി സീൻ കാണാം. ആശാ നല്ല വെള്ളം താഴ്ച്ചിരുന്നെന്ന് തോന്നുന്നു. ഒഴിച്ചു വെച്ചപ്പോൾ തന്നെ കുടിക്കാൻ തുടങ്ങി. സോറി ഇക്രൂച്ച, കുറച്ചും കൂടി ഒഴിച്ചു തരാം. ഒന്ന് കുളി. ക്യാമറ ഉള്ളതുകൊണ്ട് കുളിക്കുമെന്ന് അറിഞ്ഞുകൂടാ. വെള്ളമൊക്കെ കുടിച്ച് നോക്കുകയാണ്. ഇക്രൂച്ച ഒന്ന് കുളിയടാ. ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. ഫുഡ് എടുത്തോണ്ടോ ദിവസം? നമുക്ക് ഫുഡ് കൊടുക്കാം. പാവല്ലേ, ഫുഡിന് വേണ്ടിയിട്ടാണ് വന്ന ഫുഡിൻ്റെ പാത്രത്തിൽ നിന്നിട്ട് തലയാട്ടുന്നത്. ഇക്രുവിന് ഏറ്റവും ഇഷ്ടം ഇതുപോലെ സീഡ് മിക്സാണ്, സൺഫ്ലവർ സീഡ്. നമ്മൾ മുളപ്പിച്ച പയറൊക്കെ വെച്ച് കൊടുക്കും, പക്ഷെ അതൊന്നും പുള്ളി തൊടുവില്ല. മുട്ടയൊക്കെ വെച്ച് കൊടുത്താൽ അതൊന്നും കഴിക്കില്ല. പിന്നെ പേരയ്ക്ക നന്നായിട്ട് കഴിക്കും. ഞാനിപ്പോൾ കൊടുത്ത് കാണിച്ചു തരാം. ഇക്രു തനിയെ പൊട്ടിച്ച് കഴിച്ചോളും. നമുക്ക് ഇതിനകത്ത് തട്ടി വെച്ച് കൊടുക്കാം. ക്രൂച്ച വിശന്നിരുന്നു നന്നായിട്ട്. ക്രൂച്ച, എല്ലാവർക്കും ഒരു ഹായ് പറയാടാ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൺക്ലൂഷൻ പറയാൻ നമ്മുടെ കൂടെ ഒരാളും കൂടി ഉണ്ട്, പപ്പി. എല്ലായിടത്തും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയടാ ചാനൽ. പറയടാ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയടാ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ ഇക്രുവിൻ്റെ DNA എടുക്കുന്നതും അതിനെ പറ്റിയിട്ടുള്ള ഇക്രുവിൻ്റെ കല്യാണവും ആ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ അതൊക്കെ മിസ് ചെയ്യാതിരിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഇനേബിൾ ചെയ്യുക.
സോ വി ആർ സൈനിങ് ഓഫ്. എടാ പറയടാ. ബൈ ബൈ.